السلام عليكم ورحمة الله وبركاته. إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأنبياء والمرسلين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أصحاب البدريين وسائر الصحابة كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أزواج رسول الله صلى الله عليه وسلم وأولاده وجميع أهل بيته أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة ويس القرن وأمه رضي الله عنهما. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأقطاب والأغياث والأولياء والشهداء من لدن آدم نبي عليه السلام إلى يوم القيامة من الجن والإنس ذكرا وأنثى أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة هذا الولي وآبائه وأمهاته وأساتذته ومشائخه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة تاج العلماء قدس الله سره العزيز وإلى حضرة يم أستاذ قدس الله سره العزيز وإلى حضرة بصوت نقل قدس الله سره العزيز وإلى حضرة سيد يوسف الجيلاني وإلى تولدن باب قدس الله سره العزيز وإلى حضرة بحر العلوم أستاذ قدس الله سره العزيز وإلى حضرة سيد علوي منفرمي قدس الله سره العزيز وإلى حضرة سيم ولي الله مدبوري قدس الله سره العزيز وإلى حضرة عاشق الرسول كندور أستاذ قدس الله سره العزيز كلهم أجمعين. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة جميع الأقطاب والأغياث والأولياء والشهداء من لدن آدم نبي عليه السلام إلى يوم القيامة من الجن والإنس ذكرا وأنثى أجمعين. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാര്, അയൽവാസികൾ, സഹോദരന്മാര്, സഹോദരിമാര്, ആരൊക്കെ നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുണ്ടോ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഓതി നമുക്ക് ഹദിയ ചെയ്യാം. അൽ ഫാത്തിഹ. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ, സ്വർഗീയ പൂന്തോപ്പാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ദിവസവും ചൊല്ലി വരാറുള്ള അദ്കാറുകളിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. അദ്കാറുകളൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എന്തൊക്കെ മുറാദുകളുണ്ടോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ. അല്പം ദിക്റുകൾ ചൊല്ലി ദിവസം ചൊല്ലി വരാറുള്ള സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ഒരു 33 പ്രാവശ്യം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് തഹ്ലീൽ ചൊല്ലാം. بسم الله الرحمن الرحيم جددوا إيمانكم ونوروا قلوبكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا لا إله إلا الله അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ തഹ്ലീൽ റബ്ബേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി തഹ്ലീലിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ സർവ്വ പാപങ്ങളും നീ വിട്ടുപുറത്ത് നീ മാഫാക്കി കൊടുക്കണം റഹ്മാനെ അല്ലാഹുവേ എല്ലാ ദോഷങ്ങളും റബ്ബേ നീ റഹ്മാനെ ഖബർ നീ സന്തോഷമാക്കണേ റഹ്മാനെ ഞങ്ങളുടെ മരണസമയം നീ ആഖിബത്ത് നന്നായി കൊണ്ട് മരിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ മരിക്കുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ ഭൂമി ഒക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ അമീൻ റഹ്മതിക യാ അർഹമർ റഹീം ഇൻഷാ അല്ലാഹ് നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകൾ നേരായ വഴിയിലൂടെ സഞ്ചരിക്കാനും നല്ല കാര്യങ്ങളിൽ ഏർപ്പെടാനൊക്കെ വേണ്ടിയിട്ടും ഒരുപാട് മഹത്വങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. ഇപ്പൊ എല്ലാവരും 33 യാ ഹാദി യാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ബിസ്മില്ലാഹിർ بسم الله الرحمن الرحيم الحمد لله اللهم صل على سيدنا محمد وعلى آله وصحبه وسلم يا هادي يا الله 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 يا هادي يا الله
يا هادي يا الله يا هادي يا الله يا هادي يا الله يا هادي يا الله يا هادي يا الله يا هادي يا الله يا هادي يا الله يا هادي يا الله يا هادي يا الله يا هادي يا الله يا هادي يا الله അല്ലാഹുവേ നിന്റെ ഇസ്മുകളാണ് ഞങ്ങൾ ചൊല്ലിയത്. അല്ലാഹ് നീ കബൂലാക്കണേ റഹ്മാനേ. ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനേ. നേരായ പാതയിലൂടെ മുന്നോട്ട് പോവാൻ തൗഫീഖേകണേ റഹ്മാനേ. ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനേ. ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനെ. മുറാദുകളൊക്കെ നീ ഹസിലാക്കി തരണേ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ സർവ്വ ദോഷങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. സ്വീകരിക്കണം അല്ലാഹ്. ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് ഒരുപാട് മുഅ്മിനീങ്ങൾ സഹകരിക്കുന്നവര്, കേൾക്കുന്നവരെ, പങ്കെടുക്കുന്നവരെ, ലൈക്ക് ചെയ്യുന്നവര്, ഷെയർ ചെയ്യുന്നവര്, മറ്റുള്ളവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകുന്നവര്, ആത്മാർത്ഥമായി പങ്കെടുക്കുന്നവര്, അല്ലാഹ് നീ കബൂലാക്കണേ റഹ്മാനെ. നീ സ്വീകരിക്കണേ അല്ലാഹ്. കച്ചവടത്തിലൊക്കെ നല്ല ബറക്കത്ത് നൽകണേ റഹ്മാനെ. ബിസിനസ്സിലെല്ലാം ഖൈർ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. എല്ലാ മുറാദുകളും നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഹലാല് സമ്പാദിക്കാൻ, ഹലാലിലൂടെ ചിലവഴിക്കാൻ നീ തൗഫീഖേകണേ അല്ലാഹ്. മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നന്മ തിന്മകൾ തൂക്കുന്ന സമയമാ തുലാസിലെ ഭാരം, ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്ന രണ്ട് ദിക്റുകളാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. ഇൻഷാ അല്ലാഹ് ഒരു 100 തവണ നമുക്ക് ചൊല്ലാം. ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ നന്മ തിന്മകൾ തൂക്കുന്ന സമയം. ആ തുലാസിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്ന രണ്ട് കലിമത്തുകളാണ്. അല്ലാഹുവേ ഞങ്ങളെ ഏറ്റെടുക്കണേ റഹ്മാനെ. നന്മകൾക്ക് മുൻതൂക്കം നൽകണേ റഹ്മാനെ. തിന്മകളെ തൊട്ട് നീ വിദൂരത്താക്കണേ അല്ലാഹ്. നന്മകൾ കൊള്ള ഞങ്ങളെ മനസ്സ് നീ അടുപ്പിച്ചു തരണേ റഹ്മാനെ. എല്ലാവരും ചൊല്ലുക 100 തവണ, 3 മിനിറ്റും 20 സെക്കൻഡും മതി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം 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 സുബ്ഹാനല്ലാഹി വബിഹംദിhi സുബ്ഹാനല്ലാഹി അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം സുബ്ഹാനല്ലാഹി വബിഹംദിhi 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 സുബ്ഹാനല്ലാഹി അലീം സുബ്ഹാനല്ലാഹി വബിഹംദിhi
سبحان الله العظيم سبحان الله وبحمده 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 سبحان الله العظيم سبحان
سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله سبحان الله العظيم سبحان الله وبحمده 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 سبحان الله العظيم سبحان الله العظيم سبحان الله وبحمده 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 سبحان الله العظيم അല്ലാഹുവേ ഖബൂലാക്കണ റഹ്മാനേ ഒരാളൊരു ദിവസം 100 തവണ തസ്ബീഹ് ചൊല്ലിയാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ആരെങ്കിലും ഒരാൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ഒരു ദിവസം 100 തവണ ചൊല്ലിയാൽ കടലിലെ നിരക്കണക്കിനവന്റെ ചെറുദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം പുറത്തു കൊടുക്കുന്നതാണ്. അല്ലാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങൾ 100 പ്രാവശ്യം ഞങ്ങൾ ചൊല്ലിയ തസ്ബീഹിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സർവ്വ പാപങ്ങളും റബ്ബേ നീ പുറത്തു തരണേ റഹ്മാനേ. എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ റഹ്മാനേ. അല്ലാഹുവേ പുറത്തു തരണേ റഹ്മാനേ. അല്ലാഹുവേ നീ പുറത്തു തരണം റഹ്മാനേ. അല്ലാഹുവേ നീ പുറത്തു തരണേ അല്ലാഹ്. ആരെങ്കിലും ഈ തസ്ബീഹ് 100 തവണ ഒരു ദിവസം ചൊല്ലിയാല് അവന്റെ റിക്കാർഡുകൾ നന്മ തിന്മകൾ തൂക്കുന്ന നന്മ തിന്മകൾ എഴുതുന്ന ആ കിതാബില് 1000 ഹസനത്ത് അവന്റെ നന്മകളുടെ ഏടുകളിൽ എഴുതി ചേർക്കപ്പെടുകയും അതോടൊപ്പം തിന്മയിൽ നിന്ന് 100 തിന്മയെ വായിച്ച് കളയുന്നതുമാണ്. അല്ലാഹുവേ ഞങ്ങളെ തിന്മകളൊക്കെ നീ അയച്ചു കളയണേ റഹ്മാനെ. നന്മകൾക്ക് നീ മുൻതൂക്കം നൽകണേ റഹ്മാനെ. നീ ഖബൂലാക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരുപാട് ടെൻഷനുള്ള ആളുകളാണ്. ഒരുപാട് മനസ്സമാധാനം കിട്ടാതെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. ഇൻഷാ അല്ലാഹ് ടെൻഷൻ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ 33 തവണ നമ്മൾ
33 തവണ നമുക്ക് ചൊല്ലാം. നമ്മുടെ ടെൻഷനുകൾ മാറ്റണം, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടണം, നല്ല മനസ്സമാധാനം നമുക്ക് ലഭിക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും 33 തവണ ആത്മാർത്ഥമായിട്ടൊന്ന് ചൊല്ലിക്കോളൂ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എല്ലാവരും ചൊല്ലിക്കോ. ടെൻഷൻ മാറണം. ടെൻഷൻ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളാണ് ഒരുപാട് ജോലി സംബന്ധമായത്, വീട്ടിലെ പ്രശ്നങ്ങള്, മറ്റൊരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് ടെൻഷൻ അടിച്ച് പ്രഷറും പ്രമേയമൊക്കെ കൂട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നും ടെൻഷൻ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ ടെൻഷൻ മാറാനും മറ്റു പല അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ഒരു ദിക്ർ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. 70 രോഗത്തിനുള്ള മരുന്നാണ്. അതിൽ ഏറ്റവും കുറഞ്ഞതാണ് ടെൻഷൻ എന്ന രോഗം. ആ രോഗത്തിനുള്ള മരുന്നും കൂടിയാണ്. അതുപോലെ ഈ ദിക്റുണ്ടല്ലോ, സ്വർഗത്തിലെ നിധികളിൽ പെട്ട ഒരു നിധിയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്ന ദിക്റാണ്. സ്വർഗത്തിലെ നിധികളിൽ പെട്ട ഒരു നിധിയാണ്. ഇൻഷാ അല്ലാഹ് നല്ല ഇഖ്ലാസോട് കൂടി ഒന്ന് ചൊല്ലിക്കോളൂ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. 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 അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ നീ ഖബൂലാക്കണേ റഹ്മാനേ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കും റബ്ബേ നീ ശിഫ നൽകണേ റഹ്മാനേ. ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ റഹ്മാനേ. മനസ്സമാധാനം നൽകണേ റഹ്മാനേ. ടെൻഷനുകൾ നീ മാറ്റി തരണേ റഹ്മാനേ. അല്ലാഹുവേ ടെൻഷനുകൾ നീ മാറ്റി തരണേ റഹ്മാനേ. പ്രതിസന്ധികളൊക്കെ നീക്കി തരണേ റഹ്മാനേ. നീ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ പ്രതിസന്ധികൾ വരുന്ന സമയം, പ്രയാസങ്ങൾ വരുന്ന സമയം, അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ലോകത്തിന്റെ നേതാവ് ഹബീബ് സയ്യിദുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൊല്ലിയിരുന്ന ദിക്റാണ്, ദുആ ആണ്, ദുആഉൽ കർബ്. ഗർഭിണികളായ സഹോദരിമാരെ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ നല്ലൊരു ആത്മീയമായിട്ട് എഫക്റ്റീവായിട്ടുള്ളൊരു ദുആ ആണ് ദുആഉൽ കർബ്. അല്ലാഹുവേ ദുആഉൽ കർബ് ആരൊക്കെ ചൊല്ലുന്നവരുണ്ടോ അല്ലാഹുവേ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ. പ്രതിസന്ധികൾ മറികടക്കാൻ തൗഫീഖ് ഏകണേ അല്ലാഹ്. അല്ലാഹുവേ ദുആഉൽ കർബിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിഷമങ്ങളും നീ തീർത്ത് കൊടുക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
എല്ലാവരും ഒരു 3 തവണ ഈ ദുആഉൽ കർബ് കഴിയുന്നാളിലൊക്കെ കാണാതെ പഠിച്ചു വെക്കുക. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴൊക്കെ ചൊല്ലാൻ പറ്റിയ എഫക്റ്റീവായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ദുആ ആണ് ദുആഉൽ കർബ്. ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന ദിക്റാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലിക്കോളൂ 3 പ്രാവശ്യം. لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم അല്ലാഹുവേ ദുആഉൽ കർബിന്റെ ബർക്കത്ത് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ റഹ്മാനേ. എല്ലാ വിഷമങ്ങളും തീർത്തു തരണേ റഹ്മാനേ. മനസ്സിലുള്ള മുറാദുകളൊക്കെ നീ ഹസിനാക്കി തരണേ റഹ്മാനേ. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിൽ റബ്ബേ നീ നീക്കി തരണേ റഹ്മാനേ. ജോലി സംബന്ധമായി, കച്ചവട സംബന്ധമായി, മക്കളുമായി ബന്ധപ്പെട്ട്, വിവാഹവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. എല്ലാം മുടങ്ങിക്കിടക്കുന്നവരുണ്ട്. തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്. അല്ലാഹുവേ ദുആഉൽ കർബിന്റെ ബർക്കത്ത് കൊണ്ട് സർവ്വ തടസ്സങ്ങളും നീ നീക്കി കൊടുക്കണേ റഹ്മാനേ. എല്ലാ തടസ്സങ്ങളും റബ്ബേ നീ നീക്കി റാഹത്തും സന്തോഷവും നീ പ്രദാനം ചെയ്യണേ റഹ്മാനേ. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും, കച്ചവടത്തിലും, ബിസിനസ്സിലും, മക്കളിലും, ഭാര്യയിലും, കുടുംബ ജീവിതത്തിലും, ദാമ്പത്യ ജീവിതത്തിലും, സമയങ്ങളിലും, ആരോഗ്യത്തിലും, സർവ്വ മേഖലകളിലും റബ്ബേ ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഖൈർ ബർക്കത്ത് നീ ഏറ്റിത്തരണേ റഹ്മാനേ. എല്ലാ തടസ്സങ്ങളും നീ നീക്കി തരണേ അല്ലാഹ്. മനസ്സ് നീ നന്നാക്കി തരണേ റഹ്മാനേ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമുക്കറിയാം, ഹബീബായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റാണ്. പാപമോചനങ്ങളുടെ നേതാവെന്നറിയപ്പെടുന്ന എല്ലാ പാപമോചനത്തിന്റെയും നേതാവാണ്. എല്ലാത്തിന്റെയും മുമ്പിലുള്ള ആളാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ആരെങ്കിലും വിശ്വാസത്തോടെ കൂടി, ആത്മാർത്ഥമായി വിശ്വാസത്തോടു കൂടി, ഉറച്ച വിശ്വാസത്തോടു കൂടി ആരെങ്കിലും ഈ ദിക്ർ രാവിലെ വൈകുന്നേരവും ചൊല്ലിയാൽ, രാവിലെ ഒരാൾ ഈ ദിക്ർ ചൊല്ലിയാൽ, വൈകുന്നേരത്തിന് മുമ്പ് മരണപ്പെട്ടാലും, ഒരാള് രാത്രി ഇബാദത്തിന് സ്വർഗത്തിന്റെ അവകാശികളിൽ നീ പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളെ നീ സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത പ്രിയ സുഹൃത്തും, അതുപോലെ അല്ലാഹു ഫൈസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും അവരുടെ കുടുംബത്തിലും റബ്ബേ നീ ഖൈർ ബറക്കത്ത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എല്ലാവരും 3 തവണ ചൊല്ലിക്കോളോ. ഇന്ന് ചൊല്ലിക്കഴിഞ്ഞ് വൈകുന്നേരത്തിന് മുമ്പ് മരണപ്പെട്ടാലും സ്വർഗത്തിന്റെ അവകാശികളിൽ പെടണം. അതുപോലെ വൈകുന്നേരം ചൊല്ലിയാൽ രാവിലേക്ക് മുമ്പ് മരണപ്പെട്ടാലും സ്വർഗത്തിന്റെ അവകാശികളിൽ പെട്ടവരാണ്. അല്ലാഹ് സ്വർഗത്തിന്റെ അവകാശികളിൽ നീ പെടുത്തണേ റഹ്മാനേ. എല്ലാവരും ചൊല്ലിക്കോളോ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ
إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنك بسم الله الرحمن الرحيم فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت അല്ലാഹുവേ സ്വീകരിക്കണ റഹ്മാനേ ഈ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സഹോദര സഹോദരിമാരെ റബ്ബേ നീ ഏറ്റെടുക്കണ റഹ്മാനേ നീ സ്വീകരിക്കണ റഹ്മാനേ മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണ റഹ്മാനേ എല്ലാ മുറാദുകളും നീ ഹസിലാക്കി കൊടുക്കണ റഹ്മാനേ മനസ്സിലുള്ള വിഷമങ്ങള് ദുഃഖ സങ്കടങ്ങള് പ്രയാസങ്ങള് നീറുന്ന ഒരുപാട് നൂറുകൂട്ടം പ്രശ്നമുള്ളവരുണ്ട് വല്ലാതെ മനസ്സ് വേദനിക്കുന്നവരുണ്ട് ടെൻഷനെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് ജോലി സംബന്ധമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് കച്ചവട സ്ഥാപനത്തിൽ കച്ചവടം കുറവുള്ളവരുണ്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട് അല്ലാഹുവേ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണ റഹ്മാനെ മനസ്സമാധാനം നൽകണ റഹ്മാനെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണ റഹ്മാനെ സങ്കടങ്ങൾ നീ തീർത്തു കൊടുക്കണ റഹ്മാനെ എല്ലാ മുസീബത്ത് ആഫത്ത് മുസീബത്ത് അടങ്ങേറുകൾ പൈശാചികമായ ശബ്ദങ്ങൾ കണ്ണേറ് നാവ് സിഹ്റിനെ തൊട്ടൊക്കെ നീ കാവല് നൽകണേ അല്ലാ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ഇൻഷാ അല്ലാഹ് ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നമ്മൾ ദിവസവും ചൊല്ലുന്ന 500 സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ പോകുകയാണ് സമയത്തിനനുസരിച്ച് കൂടാൻ ചൊല്ലുക ഇൻഷാ അല്ലാഹ് എന്നാൽ കഴിയുന്നത്ര നമുക്ക് ചൊല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ ഇതിൽ പങ്കെടുക്കുന്നവർ സഹകരിക്കുന്നവർ ലൈക്ക് ചെയ്യുന്നവർ ഷെയർ ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുന്നവർ പ്രോത്സാഹനങ്ങൾ നൽകുന്നത് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈർ ബറക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ ഇതിനൊക്കെ ബറക്കത്ത് കൊണ്ട് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും സ്വപ്നത്തിൽ കാണാനോടത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിലും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും പ്രോത്സാഹനങ്ങൾ നൽകുന്നതും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല കാമില ഈമാനോട് കൂടി ആഖിബത്ത് നന്നായി കൊണ്ട് മരിക്കാൻ കാരണമാകുന്ന അമലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ ആമീൻ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل
على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه. صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا آله اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا
محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم الله സ്വീകരിക്കണേ റഹ്മാനെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ചൊല്ലിയ നൂറുകണക്കിന് സ്വലാത്തുകൾ അല്ലാഹു സ്വീകരിക്കണം റഹ്മാനെ ഈ മനസ്സിൽ പങ്കെടുക്കുന്നവർ ശബ്ദം കേൾക്കുന്നവർ ഷെയർ ചെയ്യുന്നവരിലേക്ക് ചെയ്യുന്നവർ പ്രോത്സാഹനങ്ങൾ നൽകുന്നത് അല്ലാഹുവേ ഹബീബായ തങ്ങളുടെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് നീ കബൂലാക്കണേ റഹ്മാനെ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരെ ഏറ്റെടുക്കണേ റഹ്മാനെ മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ് മനസ്സിൽ എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ അതെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ അല്ലാഹുവേ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് നീ മാഫാക്കി കൊടുക്കണേ റഹ്മാനെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ ടെൻഷനുകൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ ശാരീരികമായ മാനസികമായ എന്തെല്ലാം വിഷമങ്ങളുണ്ടോ എല്ലാം നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ രോഗശമനം നൽകണം റഹ്മാനെ ജോലി നല്ല ബറക്കത്ത് നൽകണേ റഹ്മാനെ കച്ചവടത്തിൽ നല്ല ബറക്കത്ത് നൽകണേ റഹ്മാനെ അല്ലാഹുവേ സമയങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ എല്ലാവിധ ശർറുകളിൽ നിന്ന് നീ കാവൽ നൽകണേ റഹ്മാനെ കണ്ണൂരിൽ നിന്ന് നാവാറിൽ നിന്ന് സിഹറിൽ നിന്ന് പൈശാചികമായ ശർറിൽ നിന്ന് എല്ലാ ഞങ്ങൾക്ക് വലിയ കാവൽ നൽകണേ അല്ലാഹ് ഇൻഷാ അല്ലാഹ് 100 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞ് ഇനി 200ാമത്തെ സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മാക്സിമം സ്വലാത്ത് അധികരിപ്പിക്കുക, അതോടൊപ്പം മറ്റുള്ളവരെ കൊണ്ട് ചൊല്ലിപ്പിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിനോടുള്ള ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക് ആയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. മുത്തനബിയോടുള്ള ഇഷ്ക് ധാരാളം നമ്മുടെ മനസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ട് തരുമാറാകട്ടെ. ഇതിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ സ്വർഗ്ഗത്തിലേക്ക് ഉപകരിക്കുന്ന, സ്വർഗ്ഗത്തിലേക്ക് എത്തുന്ന ഇബാദത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇരിക്കുന്ന സമയം, ആരോഗ്യം, സമ്പത്തൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കുട്ടിയുടെ രോഗം ശിഫയാകിയെന്ന് അറിയിച്ചിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ആരോഗ്യം, ആഫിയത്തും ഇസ്സത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ 200ാമത്തെ സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على
على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل وعلى وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله
وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അല്ലാഹുവേ നീ സ്വീകരിക്കണ റഹ്മാനെ ഞങ്ങളിൽ ചൊല്ലിയ 200-ലധികം സ്വലാത്തുകൾ ഞങ്ങളിൽ നിന്ന് നീ ഖബൂലാക്കണ റഹ്മാനെ മുറാദുകൾ നീ ഹാസിലാക്കി തരണ റഹ്മാനെ പ്രയാസങ്ങൾ നീ തീർത്തു തരണ റഹ്മാനെ മനസ്സിൽ എന്തെല്ലാം വിഷമങ്ങളുണ്ടോ അതെല്ലാം നീ തീർത്തു തരണ റഹ്മാനെ ഹബീബായ തങ്ങളുടെ പേരിൽ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണ റഹ്മാനെ മുത്തുനബിയുടെ തിരുനോട്ടം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകണ റഹ്മാനെ മുത്തുനബിയുടെ തിരുനോട്ടമുള്ള മജ്‌ലിസുകളിൽ ഉൾപ്പെടുത്തണ റഹ്മാനെ ഞങ്ങളെല്ലാവരെയും നീ ഏറ്റെടുക്കണ റഹ്മാനെ ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണ റഹ്മാനെ ജോലിയിൽ ഇൽമിൽ കുടുംബജീവിതത്തിൽ സമയങ്ങളിൽ കച്ചവട സ്ഥാപനങ്ങളിൽ ബിസിനസ്സിൽ സർവ്വതിൽ നീ ഖൈർ ബറക്കത്ത് നീ നൽകണ റഹ്മാനെ നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകണ റഹ്മാനെ അല്ലാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണ റഹ്മാനെ രോഗികൾക്ക് നീ ശിഫ നൽകണ റഹ്മാനെ രോഗികൾക്ക് നീ ശിഫ നൽകണ റഹ്മാനെ എല്ലാ രോഗികൾക്കും റബ്ബേ നീ ശിഫ നൽകണ റഹ്മാനെ സർവ്വ രോഗങ്ങളെ തൊട്ട് ഞങ്ങളൊക്കെ നീ കാക്കണ റഹ്മാനെ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ഇൻഷാ അല്ലാഹ് 300ാമത്തെ സ്വലാത്തിലേക്ക് കടക്കാം ഒരു മിനിറ്റ് കുറച്ച് വെള്ളം കൊടുക്കട്ടെ ഇൻഷാല്ലാഹ് 300ാമത്തെ സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു കബൂലാക്കട്ടെ. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അല്ലാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ഒരാളൊരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹ് എനിക്ക് പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وسلم. صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم നമ്മൾ 266 സ്വലാത്താണ് ചൊല്ലിക്കഴിഞ്ഞത്. അല്ലാഹു നമ്മെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. اللهم الحمد لله رب العالمين حمدا يوافي ويكافي مزيدا يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترى الله. اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد. الله ഞങ്ങൾ ഇത്ര സമയം ചൊല്ലിയ സ്വലാത്തുകളും അദ്കാറുകളും ഫാത്തിഹകളും മറ്റെല്ലാം ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനെ. ഇതിലൊക്കെ മിസ്ൽ സവാബ് മുത്തുനബിയുടെ ഹളറത്തിലേക്ക് അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ മുദ്രീങ്ങൾ റഹ്മത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെയും ദിക്റിന്റെയും ഒക്കെ മിസ്ൽ സവാബിന് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. മാതാപിതാക്കൾ, ഭാര്യ, മക്കളുള്ളവരുണ്ട്, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, ഉസ്താദുമാർ, സഹോദര സഹോദരിമാർ, ഞങ്ങളിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക്
മഹലിലേക്ക് ഇതിന്റെ മിസ്ല സവാബിനെ എത്തിക്കണം റഹ്മാനെ. ഹൃദയനെയും ഞങ്ങളുടെ ഹൃദയം നന്നാക്കി തരണം റഹ്മാനെ. ഈമാനെ സലാമത്താക്കി തരണേ അല്ലാഹ്. ഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഈ ലോകം നീ വിജയിപ്പിച്ചു തരണേ റഹ്മാനെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ജോലിയിലെ ഇൽമിലെ കുടുംബ ജീവിതത്തിലെ സമയങ്ങളിലെ ദാമ്പത്യ ജീവിതത്തിലെ ജോലിയിലെ കച്ചവടത്തിലെ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ നല്ല ഹൈർ ബർക്കത്ത് നീ ഏറ്റി തരണം റഹ്മാനെ. മുറാദുകളൊക്കെ നീ ഹസനാക്കി തരണേ അല്ലാഹ്. പ്രയാസങ്ങളൊക്കെ നീ തീർത്തു തരണം റഹ്മാനെ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. കണ്ണേറിനെ തൊട്ട് നാവേറിനെ തൊട്ട് സുഹൃത്തിനെ തൊട്ട് പൈശാചികമായ ശത്രുക്കൾ തൊട്ട് പൈശാചികമായ വിസ്തരിയിൽ നിന്നൊക്കെ നിങ്ങളുമായി ബന്ധപ്പെട്ട് മജ്‌ലിസ് സഹകരിക്കുന്നവരിലേക്ക് ചെയ്യുന്നവർ പ്രോത്സാഹനങ്ങൾ നൽകുന്നവര് ശാരീരികവും മാനസികമായി സഹകരിക്കുന്ന എല്ലാവർക്കും റബ്ബേ ഖൈർ ബർക്കത്ത് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് നീ കാവൽ നൽകണം റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. فقرة اللوركم شان ميد شاذكني يا مولا نغسرك مغوري بملاد مس ശരീഫിക്ക, അതുപോലെ സുൽഫീഖർ, അതുപോലെ മലപ്പുറം സുൽത്താൻ, അങ്ങനെ തുടങ്ങി എല്ലാവർക്കും പങ്കെടുത്തു സഹകരിച്ച എല്ലാവർക്കും ഷെയർ ചെയ്തു സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹനം നൽകി എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. ഇൻഷാ അല്ലാഹ് സമയം കിട്ടിയ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായേക്കാം. എന്താണ് ഡ്യൂട്ടി അറിയില്ല. ഇൻഷാ അല്ലാഹ്.